നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തുവും. ഇടുക്കി ചെറുതോണി ഡാമിന്റെ അഞ്ചാം ഷട്ടറും തുറന്നതിനു പിന്നാലെ വെള്ളം കുത്തി ഒഴുകിയിരുന്നു. മുന്നിൽപ്പെട്ടതെല്ലാം ആ പ്രവാഹത്തിൽ ഒലിച്ചുപോയി. ഒപ്പം മരങ്ങളും കടപുഴകി. അക്കരക്കരെ പോകാൻ ആളുകൾ പേടിക്കുന്ന സാഹചര്യം. റോഡുകൾ നടുവേ പിളർന്നതും പാലങ്ങൾ തകർന്നതും മരങ്ങൾ കടപുഴകുന്നതും മലയാളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജലപ്രവാഹം കരുത്താർജിക്കുകയാണ്. വെള്ളം ഒഴുക്കിക്കൊണ്ടുവന്നതെല്ലാം പാലത്തിൽ തടഞ്ഞു നിൽക്കുന്നുണ്ട്. മുന്നിലുള്ള ചെറുതോണി പാലം ഒരു നിമിഷം കൊണ്ട് കരകവിയുമെന്ന സാഹചര്യത്തിൽ ആവശ്യങ്ങളെ അടക്കി പിടിച്ച് അക്കരെ നിൽക്കാനേ സാധിക്കൂ. അപ്പോഴാണ് ഫയർഫോഴ്സിലെയും ദുരന്ത നിവാരണ സേനയിലും ചിലർ പാലത്തിന് മുകളിലൂടെ ഓടുന്നത്. മുന്നിൽ ഓടുന്നയാൾ ഒരു കുട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇളകിമറിയുന്ന ജലത്തിന് നടുവിലെ ആ പാലത്തിലൂടെ ഒരു ജീവൻ നെഞ്ചോട് ചേർത്ത് ഓടുന്ന ദുരന്ത നിവാരണ സേനാ പ്രവർത്തകന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ജലപ്രളയം ദുരിതം വിതച്ച കാഴ്ചകൾക്കിടയിൽ ആ ദൃശ്യങ്ങൾക്ക് വിശ്വാസത്തിന്റെ കരുത്തുണ്ടായിരുന്നു. ദൃശ്യങ്ങൾ കണ്ട ഓരോരുത്തരും ആ രക്ഷകനെ തേടി. പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരൻ അടക്കമുള്ളവർ അഭിനന്ദനവുമായി രംഗത്തെത്തി. ദുരന്ത നിവാരണ സേനാ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ ബീഹാർ സ്വദേശിയായ കനയ്യകുമാറാണ് പാഞ്ഞുവരുന്ന വെള്ളത്തെ തോൽപ്പിച്ച് പിഞ്ചുകുഞ്ഞുമായി ഓടിമാറിയ ആ രക്ഷകൻ. ചിത്രവും വീഡിയോയും വൈറലായി നിമിഷങ്ങൾക്കകം കനയ്യകുമാർ അഭിനന്ദന പ്രവാഹത്തിൽ നനഞ്ഞു കുതിർന്നു. കടുത്ത പനി ബാധിച്ച കുഞ്ഞിനെ ആശുപത്രിയിലെത്തിക്കാൻ ചെറുതോണിപ്പാലം കടക്കാതെ മറ്റൊരു മാർഗമുണ്ടായിരുന്നില്ല. വൻ മരങ്ങൾ പോലും കടപുഴകി കുത്തിയൊലിക്കുന്ന ചെറുതോണി മുറിച്ചു കടക്കുക വലിയ വെല്ലുവിളിയായിരുന്നു. പ്രത്യേകിച്ചു പാലം വെള്ളത്തിൽ മുങ്ങിത്തുടങ്ങിയ അവസ്ഥയിൽ. എങ്കിലും കുഞ്ഞിനെ ആശുപത്രിയിലെത്തിക്കണമെന്ന വയർലെസ് സന്ദേശം ലഭിച്ച ഉടൻ കനയ്യകുമാർ ആ സാഹസം ഏറ്റെടുത്തു. കുഞ്ഞിനെയും നെഞ്ചോട് ചേർത്ത് മറുകരയിലേക്ക് പാഞ്ഞു. ഇടുക്കി അണക്കെട്ടിന്റെ അഞ്ചാമത്തെ ഷട്ടർ ഉയർത്തിയപ്പോഴാണ് കനയ്യ കുഞ്ഞുമായി പാലമുറിച്ചു കടന്നത്. 2 കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിലാണ് കുഞ്ഞിനെ എത്തിച്ചത്. അപകടങ്ങൾ ഒഴിവാക്കാൻ ചെറുതോണിപ്പാലത്തിന് സമീപത്തുള്ളവരെയെല്ലാം നേരത്തെ ഒഴിപ്പിച്ചിരുന്നു. ഏതായാലും പ്രളയഭൂമിയിലെ ആ ധീരതയ്ക്ക് ഊഷ്മള കാഴ്ചയ്ക്ക് സല്യൂട്ട്.